ചോറിനായാലും കഞ്ഞിക്കായാലും ദോശക്കായാലും വല്യമ്മാന്റെ ഈ ഉപ്പും മോളും ചതച്ചതില്ലാത്ത കളിയില്ല കേട്ടോ. വല്യമ്മ പറയണ പോലെ തന്നെ ഉപ്പും മുളകും നന്നായിട്ട് ചതച്ച ഒരു ചമ്മന്തി തന്നെയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി. ഒരു 10-15 ചെറിയ ഉള്ളി മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഒരു 5-6 വെളുത്തുള്ളിയും ആവശ്യത്തിന് എരിവിനാവശ്യമായ പച്ചമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയും കൂടി ഇട്ടിട്ട് അതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. പണ്ടൊക്കെ ഇത് അമ്മിയിലിട്ടിട്ട് കുത്തി ചതക്കലായിരുന്നു. ഇപ്പം മിക്സി ഉണ്ടായപ്പോൾ നമ്മൾ വേഗത്തിന് അതിൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഇത് നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ ചേർത്തിട്ട് മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കണത്. നന്നായിട്ട് മിക്സ് ആക്കിയാൽ നല്ല ചോറിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയും അതേപോലെ തന്നെ ദോശൻ്റെ കൂടെ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ.